അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വുളൂഇൻ്റെ ഫർദുകൾ എന്ന പാഠം പഠിച്ചിരുന്നു. നിങ്ങൾ വീട്ടിൽ നിന്ന് എഴുതി റെഡിയാക്കിയിട്ടുണ്ടോ? ആ വുളൂഇൻ്റെ ഫർദുകൾ എത്രയാണ് എന്ന് നമ്മൾ പഠിച്ചത്? ആ വുളൂഇൻ്റെ ഫർദുകൾ 6 അല്ലേ, എല്ലാവർക്കും അറിയും. ഒന്നാമത്തെ കാര്യം എന്താണ്? ഒന്ന്, ആ നിയ്യത്ത് ചെയ്യൽ. നിയ്യത്ത് എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ് നിങ്ങൾ പറഞ്ഞേന്? നിയ്യത്ത് എന്നുള്ളതിൻ്റെ അർത്ഥം ആ കരുതൽ. കരുതൽ എന്തുകൊണ്ടാണ് നമ്മൾ, കരുതൽ? ഹൃദയം കൊണ്ട് അല്ലേ, ഹൃദയം കൊണ്ടാണ് നമ്മൾ കരുതൽ. അപ്പോൾ നിയ്യത്ത് വെക്കുമ്പം നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ വുളു ചെയ്യുന്നു എന്ന് നിയ്യത്ത് വെക്കുമ്പോൾ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവണം, മനസ്സിലായോ? അതാ കരുതുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒന്ന്, നിയ്യത്ത് ചെയ്യൽ. രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞേ? ആ മുഖം കഴുകൽ. മുഖം എവിടെയാണ് നമ്മളെ മുഖത്തിൻ്റെ പരിധി? നിങ്ങളെ നീളത്തിൽ നമ്മൾ ഏത് മുതൽ ഏത് വരെ എന്നാ പറഞ്ഞേ? പുസ്തകത്തിൽ അതില്ല, പക്ഷെ എന്താണ് ഞാൻ പറഞ്ഞെന്നിട്ടില്ലേ? ആ എന്നാ പറയ്, ആ ഇവിടുന്ന് ഇല്ലേ നെറ്റിയുടെ ഈ മുടിമുണ്ട ഭാഗം, ഈ കുറ്റി മുതൽ ഇവിടുന്ന് താടിയെല്ലിൻ്റെ അടി വരേക്കും കഴുകണം. വീതിയിലോ ഈ ചെവിയുടെ കുറ്റി മുതൽ ഈ ചെവിക്കുറ്റി വരേക്കും വീതിയിലും കഴുകണം. അപ്പം ശ്രദ്ധിച്ച് കഴുകണം, എവിടെയെങ്കിലും നനയാതിരുന്നാൽ വുളു ശരിയാകൂല. വുളു ശരിയാവാതെ നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് വുളു ശരിയായ രീതിയിൽ പറഞ്ഞതുപോലെ നിർവഹിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. ഉറക്കെ പറയേ. അതെ, രണ്ടാമത്തെ കാര്യം മുഖം കഴുകൽ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ കാര്യം കൂടി നമ്മൾ പഠിച്ചിരുന്നു. എന്താണ്? ആ രണ്ട് കൈ മുട്ടോടു കൂടെ കഴുകുക. ആ മുട്ട് എന്ന് പറഞ്ഞാലേ ഇത് മുട്ടോടു കൂടെ കഴുകൽ. നിങ്ങളൊക്കെ അങ്ങനെ കഴുകിയിട്ടുണ്ടോ? ആ നമ്മളിങ്ങനെ വെള്ളം ആക്കുമ്പോൾ മുട്ടിൻ്റെ ഈ ഭാഗമൊന്നും നനയില്ല. അപ്പോൾ ശ്രദ്ധിച്ച് വെള്ളം ആക്കുമ്പോൾ അങ്ങനെ ഈ കൈയോണ്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ തടവി കൊടുക്കണം കേട്ടോ, ഇങ്ങനെ കഴുകണം. ഈ കയ്യിൻ്റെ സഹായത്താലേ ഇവിടെയൊക്കെ നനയുള്ളൂ. അപ്പം അതുകൊണ്ട് രണ്ട് കൈ മുട്ടോടുകൂടെ കഴുകൽ, ഇതാണ് മൂന്നാമത്തെ കാര്യം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന്, നിയ്യത്ത് ചെയ്യൽ. രണ്ട്, മുഖം കഴുകൽ. മൂന്ന്, കൈ രണ്ടും മുട്ടോടുകൂടി കഴുകൽ. മനസ്സിലായോ? ആ അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ പഠിച്ചു. ഇനി മൂന്ന് കാര്യങ്ങളും കൂടി ഉണ്ട്. ആ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്ക്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ബാക്കി മൂന്ന് കാര്യങ്ങളാണ്. ഓക്കെ അല്ലേ? അതെ. എല്ലാവരും കൂടെ നോക്കിയിരുന്നോ? എല്ലാവരും ശ്രദ്ധിക്കുക. ആ നാലാമത്തെ കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാവരും പുസ്തകം പൂട്ടി വയ്ക്കി. പുസ്തകം ഞാൻ പറയുമ്പോൾ തുറന്നാൽ മതി. പൂട്ടി വെച്ചോ. ആ നാലാമത്തെ കാര്യം തല തടവൽ. എവിടെയാണ് ഈ തല എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ആ ഇതാ നമ്മളെ തല അല്ലേ. ആൺകുട്ടികൾ തൊപ്പിയുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക, പെൺകുട്ടികൾ തലയിൽ മക്കനയുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് വെള്ളമെടുത്തിട്ട് തല തടവുക, തല ഇങ്ങനെ തടവുക. ഇതാണ് നാലാമത്തെ കാര്യം. തൊപ്പിയുണ്ടായാൽ അതിൻ്റെ മുകളിൽ തടവി ആ തലയുടെ മുകളിൽ വെള്ളമാകുമോ? ഇല്ല. മക്കനെ നമ്മളിട്ട് തല തടവിയാൽ മക്കനമ്മല തല അടവാകുള്ളൂ, തലമ്മല ആവൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തല തടവണം, തലയുടെ മേൽ മറയുണ്ടാവരുത്. മനസ്സിലായോ? അതൊക്കെ മാറ്റി വെച്ചിട്ട് തല തടവുക. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വുളുവിൻ്റെ രൂപം പറഞ്ഞു കൊടുത്ത്, തല മുഴുവനും തടവുക എന്ന് പറഞ്ഞില്ലേ? ആ തല മുഴുവനും തടവൽ സുന്നത്താണ്, തല തടവൽ ഫർളാണ്. മനസ്സിലായോ? ആ ഇനി അഞ്ചാമത്തെ കാര്യം എന്തായിരിക്കും നിങ്ങൾ പറഞ്ഞേ? അഞ്ചാമത്തെ കാര്യങ്ങൾ ഓർത്തിട്ട് പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു എന്ത്? വുളുവിൻ്റെ രൂപം പഠിച്ചിരുന്നു അല്ലേ, വുളു ചെയ്യുന്ന രൂപം. ആ എന്താ, തല അടവി കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യൽ? ചെവി രണ്ടും തടവുക. ആ ചെവി രണ്ടും തടവൽ എന്താണ്? സുന്നത്താണ് അല്ലേ.
ചെവി തടവിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്, കാല് രണ്ടും, അതാണ് ഞാൻ പഠി ഇത് ഫർളാണ് പഠിക്കാൻ പോണത്. തല തടവൽ ഫർളാണ്, ചെവി തടവൽ എന്താണ്, അത് സുന്നത്താണ്. അപ്പം അതല്ല ഫർളി നമ്മൾ പഠിക്കുമ്പം തല തടവിക്കഴിഞ്ഞാൽ പിന്നെ കാല് രണ്ടും ഞെരിയാണിയോടുകൂടെ കഴുകൽ. കാലിൽ ഞെരിയാണിക്കുമ്പോൾ പറഞ്ഞെന്നില്ല എന്നാൾ, ആ കാലിൻ്റെ ഞെരിയാണിയോടുകൂടെ കഴുകൽ. മനസ്സിലായോ? അപ്പോൾ അഞ്ചാമത്തെ കാര്യം, രണ്ട് കാലും ഞെരിയാണിയോടുകൂടെ കഴുകൽ. മനസ്സിലായോ? അതെ. ഇനി ആറാമത്തെ കാര്യം എന്താ നിങ്ങൾ, നമ്മളിപ്പോൾ പഠിച്ച ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള കാര്യങ്ങൾ ക്രമപ്രകാരം ചെയ്യുക. ഏതുപോലെ, അത് നിയ്യത്ത് വെക്കുക, പിന്നെ മുഖം കഴുകുക, പിന്നെ കൈ രണ്ട് വലത്തെ കൈയും ഇടത്തെ കൈയും മുട്ടോടുകൂടി കഴുകുക, പിന്നെ തല തടവുക, കാല് കഴുകുക. ഇതാണ് ക്രമപ്രകാരം എന്ന് പറഞ്ഞു. ഇതുപോലെ ചെയ്യുക, ക്രമം തെറ്റിക്കരുത്. ഒരാൾ ആദ്യം കാലണ് കഴുകി, പിന്നെ അവൻ മുഖം കഴുകി, പിന്നെ കൈ രണ്ട് മുട്ടോട് കൂടി കഴുകി, ഇത് ശരിയാകുമോ? ശരിയാകുമോ? ഇല്ല. കാരണം എന്താ? ആദ്യം കാലേ കല അല്ലല്ലോ. അപ്പം തെർത്തീപ് തെറ്റി, ക്രമം തെറ്റി. അപ്പം അതുകൊണ്ട് ഉദു ശരിയാകില്ല. മേൽ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും ക്രമത്തിൽ ചെയ്യുക. ഇതിന് പറയുന്ന പേരാണ് എന്ത്? തെർത്തീബ് എന്ന് ഉറക്കെ പറഞ്ഞാണ് എല്ലാവരും. തെർത്തീബ്, ആ തെർത്തീബ്. തെർത്തീബിൻ്റെ അർത്ഥം എന്താ? ക്രമത്തിൽ ചെയ്യുക. മേലെ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും ക്രമത്തിൽ ചെയ്യുക, ഇതാണ് ആറാമത്തെ കാര്യം. മനസ്സിലായോ? ആറാമത്തെ കാര്യം എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറഞ്ഞാൽ മതി? തെർത്തീബ് എന്നാ പറഞ്ഞാൽ മതി. തെർത്തീബ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ എന്താ നിങ്ങൾ പറയാം? ക്രമത്തിൽ ചെയ്യുക. മനസ്സിലായപ്പോൾ നിങ്ങൾക്ക്. നാലും അഞ്ചും ആറും കാര്യങ്ങളാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും നോക്കൂ. നിങ്ങൾ നാലാമത്തെ കാര്യം തല തടവുക, കണ്ടോ? അഞ്ചാമത്തെ കാര്യം രണ്ട് കാൽ ഞെരിയാണിയോടുകൂടെ കഴുകൽ. ആറ് തെർത്തീബ്. തെർത്തീബ് എന്നാൽ ക്രമത്തിൽ ചെയ്യുക, കണ്ടോ? ക്രമത്തിൽ ചെയ്യുക. കണ്ടില്ല എല്ലാവരും? അതെ. അപ്പം നാലാമത്തെ കാര്യം എന്താ പറഞ്ഞേ? എല്ലാവരും ഉറക്കെ പറഞ്ഞേ. ആ തല തടവുക. അഞ്ചാമത്തെ കാര്യം ഇവിടെയല്ലോ ഒരു പറഞ്ഞാണ്. ആ രണ്ട് കാൽ ഞെരിയാണിയോടുകൂടെ. ആറ് എല്ലാവരും പറഞ്ഞാണ്. തെർത്തീബ്. തെർത്തീബ് പറഞ്ഞാൽ എന്താ അർത്ഥം? ക്രമത്തിൽ ചെയ്യുക. ഐ റെഡിയാണല്ലോ. അപ്പം എല്ലാവരും പുസ്തകം എടുക്കൂ, നമ്മൾ വായിക്കാം. ഞാൻ ആദ്യം മുതൽ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. എല്ലാവരും നോക്കുക, പാഠം അഞ്ച്. എല്ലാവരും പുസ്തകം എടുക്കൂ. എടുത്താ റെഡിയാണോ? ആ ഉദോ എൻ്റെ പറലുകൾ ഞാൻ വായിക്കുക. എല്ലാവരും നോക്കിയിരിക്കുക, കയ്യിൻ്റെ വെല്ല് വെക്കുക. ഉദോ എൻ്റെ പറലുകൾ ആറാകുന്നു, ഒന്ന് നമസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ ഉദോ ചെയ്യുന്നു എന്നിതുപോലെ കരുതൽ. അതിന് പറയുന്ന പേരാണ് നിയ്യത്ത്. രണ്ട് മുഖം കഴുകൽ. മൂന്ന് രണ്ട് കൈയും മുട്ടോടുകൂടെ കഴുകൽ. ഈ മൂന്ന് കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാ. ഇനി ഇന്നെടുത്തതാ നോക്കൂ നിങ്ങൾ. നാല് തല തടവൽ. അഞ്ച് രണ്ട് കാലും ഞെരിയാണിയോടുകൂടി കഴുകൽ, കയ്യിൻ്റെ വെല്ല് വെക്കണം കേട്ടോ. ആറ് മേൽ ഫർളുകൾ പറഞ്ഞ ക്രമത്തിൽ തന്നെ ചെയ്യൽ, ഇതിനു തെർത്തീബ് എന്നാണു പറയുക. എന്താ ഇതിന് പറയുക? തെർത്തീബ്. മനസ്സിലായോ? അപ്പോൾ ഞാനൊന്നുകൂടി വായിക്കാം. നാല് മുതൽ ആറ് വരെ വായിക്കാൻ പോവാണ്, നിങ്ങൾ വായിക്കുക. നാല് തല തടവൽ. അഞ്ച് രണ്ട് കാലും ഞെരിയാണിയോടുകൂടി കഴുകൽ. ആറ് മേൽഫർളുകൾ പറഞ്ഞ ക്രമത്തിൽ തന്നെ ചെയ്യൽ, ഇതിന് തെർത്തീബ് എന്നാണ് പറയുക.
അപ്പം ഈ പാഠം അവസാനിച്ചു. അഞ്ചാമത്തെ പാഠം, ഈ പാഠത്തിൽ മൂന്ന് ചോദ്യങ്ങളുണ്ട്. വുളുവിൻ്റെ ഫർദുകൾ എത്ര, നിയ്യത്ത് ചെയ്യൽ എങ്ങനെ, ക്രമത്തിൽ കൊണ്ടുവരുന്നത് എന്ത് പറയണം, അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പാഠത്തിലെ ചോദ്യത്തരങ്ങളൊക്കെ ഉമ്മയോട് ചോദിച്ച് എഴുതുക. ഈ പാഠഭാഗം ആറ് കാര്യങ്ങൾ നിങ്ങൾ വഴിക്ക് വഴിയായിട്ട് ക്രമം തെറ്റാതെ എഴുതി വെക്കുക. പുസ്തകത്തിൽ കാണണം, എഴുതൂലേ? അതെ. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും വായിക്കുക. ഈ പറയപ്പെട്ട വുളുവിൻ്റെ ഫർദുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വുളു ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വുളു ഉണ്ടാക്കുക. അള്ളാഹു തആല തെറ്റുകൂടാതെ വുളു എടുക്കാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله.